Hi everyone, this is Abin from Epica. അങ്ങനെ നമ്മുടെ iOS 7ന്റെ RC റിലീസ് നമുക്ക് വന്നിരിക്കുകയാണ്. എന്താണ് RC റിലീസ് എന്ന് വെച്ചാൽ നമ്മുടെ പബ്ലിക്കൽ റിലീസിന് തൊട്ട് മുമ്പായിട്ട് എല്ലാ ബീറ്റ ടെസ്റ്റ് റണ്ണേഴ്സിനും ഒഫീഷ്യൽ അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റിനാണ് RC റിലീസ് അഥവാ റിലീസ് കാൻഡിഡേറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ഒരു അപ്ഡേഷൻ വന്നിരിക്കുന്നത് 5.71 GB എൻ്റെ iPhone 11ൽ. നമ്മൾ ഒരു ബേറ്റിൽ നിന്ന് ഒഫീഷ്യൽ അപ്ഡേറ്റിലേക്ക് ജമ്പ് ചെയ്യുമ്പോൾ ഇത്രയും വലിയൊരു സൈസ് വരുന്നത് യൂഷ്വലി നോർമലാണ്. അതേപോലെ തന്നെ ആപ്പിൾ കുറേയധികം OSകൾ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എയർപോർട്സിനൊക്കെ പുതിയ അപ്ഡേഷൻ വന്നിരിക്കുന്നത് നമ്മുടെ iOS 17 ഒരു മാജിക്കൽ സിങ്ക്രണൈസേഷൻ കൊണ്ടുവരാൻ വേണ്ടിയാണ് ആ ഒരു അപ്ഡേഷൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ സൈഡിൽ കാണാവുന്ന പോലെ എല്ലാ പുതിയ അപ്ഡേറ്റ്സിൻ്റെയും അല്ലെങ്കിൽ RC അപ്ഡേറ്റ്സിൻ്റെയും ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ഈ iOS 17 സപ്പോർട്ട് ചെയ്യുന്ന ഡിവൈസും ഞാനിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു iOS 7ന്റെ പുതിയ ഫീച്ചേഴ്സിൻ്റെ വിശേഷങ്ങൾ പറയുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ നിങ്ങളെല്ലാവരും നമ്മുടെ സ്വന്തം ആപ്പിൾ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. അവിടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ആപ്പിളിൽ ഇരുന്ന ഓരോ പുതിയ ലീക്സ്, റൂമേഴ്സ്, അപ്ഡേറ്റ്സ്, ന്യൂസ് ആൻഡ് വാൾപേപ്പേഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അവിടെ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡ് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആപ്പിൾ ടെലിഗ്രാം മെമ്പറായിട്ടും മാറാൻ പറ്റുന്നതാണ്. തുടക്കം തന്നെ നമ്മുടെ ഈ ഒരു അപ്ഡേഷൻ്റെ ബിൽ നമ്പറിൽ സ്റ്റാർട്ട് ചെയ്യാം. അതിൽ നിന്ന് നമ്മൾ സെറ്റിംഗ്സിലേക്ക് പോവാം. അവിടെ ജനറൽ എബൌട്ട് സെക്ഷനിൽ പോയി നമ്മുടെ സോഫ്റ്റ് വേർഷൻ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും iOS 17 21A329 എന്ന്. ഇതാണ് നമ്മുടെ ഈ പറഞ്ഞ iOS 7ന്റെ ഒഫീഷ്യൽ ബിൽ നമ്പർ എന്ന് പറയുന്നത്. ഈ ഒരു അപ്ഡേഷനിൽ വേറെ ഒരു പ്രശ്നവുമില്ല, വേറെ കാര്യങ്ങളൊന്നും നമുക്ക് ഇഷ്യൂ ആയിട്ട് വരുന്നില്ലെങ്കിൽ ഈ ഒരു ബിൽ നമ്പർ തന്നെയായിരിക്കും ഒഫീഷ്യൽ ബിൽഡായിട്ട് വരുന്നത്. അടുത്ത വന്നിരിക്കുന്ന മാറ്റം നമ്മുടെ ഹാപ്റ്റിക്സിലാണ്. സൗണ്ട് ആൻഡ് ഹാപ്റ്റിക്സ് എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഈ കാണുന്ന ഹാപ്റ്റിക്സ് എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് 4 ഓപ്ഷൻസ് ആണ് പുതുതായിട്ട് വന്നിരിക്കുന്നത്. ഓൾവേസ് പ്ലേ, പ്ലേ ഇൻ സൈലന്റ് മോഡ്, ഡോണ്ട് പ്ലേ ഇൻ സൈലന്റ് മോഡ്, നെവർ പ്ലേ എന്നീ പറഞ്ഞ 4 പുതിയ ഓപ്ഷനിൽ ഹാപ്റ്റിക്സ് വന്നിട്ടുണ്ട്. ഈ ഒരു ഹാപ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ റിംഗ് ടൂണും അതേപോലെ നമുക്ക് ഈ പറഞ്ഞ ടെക്സ്റ്റ് ടൂണൊക്കെ വരുമ്പോൾ ഫോണിൽ വരുന്ന ആ ഒരു വൈബ്രേഷനാണ് നമ്മൾ ഈ പറയുന്ന ഹാപ്റ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഹാപ്റ്റിക്സ് യൂസ് ചെയ്താൽ നമ്മുടെ ഈ പറഞ്ഞ ബാറ്ററി ജ്യൂസ് കൺസ്യൂം ചെയ്യും. അത് വൺ ഓഫ് ദ റീസൺ ആണ്, നമ്മൾ ഓർത്തിരിക്കുന്നതാണ്. പക്ഷേ ഞാൻ ഓൾവേസ് പ്ലേ ആണ് ഇട്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് അത് മാറ്റാവുന്നതാണ്. ആൻഡ് കുറേ വർഷങ്ങൾക്ക് ശേഷം ആപ്പിൾ അവരുടെ റിംഗ് ടൂൺ കളക്ഷൻ അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. യെസ്, നമ്മുടെ റിംഗ് ടൂൺ സെക്ഷനിലേക്ക് പോവാം. ഇപ്പോൾ നിങ്ങൾ നോക്കും മനസ്സിലാവും, റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ ഡിഫോൾട്ട് ടൂൺ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. പക്ഷേ അതിൻ്റെ താഴത്തേക്ക് കുറേയധികം പുതിയ പുതിയ റിംഗ് ടൂൺസ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന റിംഗ് ടൂൺ എന്ന് പറഞ്ഞാൽ മെർക്കുറി എന്ന് പറഞ്ഞ ഒരു റിംഗ് ടൂണാണ്. അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതേപോലെ മിൽക്കി വേ വന്നിട്ടുണ്ട്. പിന്നെ ഡിപ്പാച്ചർ വന്നിട്ടുണ്ട്, ഡേ ബ്രേക്കർ, ചെർപ്പ്, കാനപ്പി, ഇങ്ങനെ കുറേ റിംഗ് ടൂൺസ് നമുക്ക് വന്നിട്ടുണ്ട്. ഈ ഓരോ റിംഗ് ടൂൺ ഞാൻ കേൾപ്പിച്ചാണെങ്കിൽ കുറേയധികം സമയമെടുക്കും, അതുകൊണ്ടാണ് ഞാൻ അത് കേൾപ്പിക്കാത്തത്. പക്ഷേ നമ്മുടെ പഴയ റിംഗ് ടൂണൊക്കെ എവിടെ പോയി? അവിടെയാണ് നമ്മുടെ ക്ലാസിക് എന്ന ഓപ്ഷൻ വന്നിരിക്കുന്നത്. ക്ലാസിക് ഓപ്ഷനിലേക്ക് പോവുക. ഇവിടെ നമുക്ക് അപ്പെക്സും അതേപോലെ ബാർക്കും ബീക്കണൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പഴയ നമ്മുടെ എല്ലാ റിംഗ് ടൂൺസും ഇവിടെ നമ്മുടെ ക്ലാസിക്കിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ക്ലാസിക് റിംഗ് ടൂണിൽ നമ്മുടെ ഒതൻറ്റിക് ആയിട്ടുള്ള ആ ഒരു ഓപ്പണിംഗ് എല്ലാം ഉണ്ട്. ഇതാണ് പൊതുവെ എല്ലാ കൂട്ടുകാരും ഇടുന്നത്. പക്ഷേ ഞാൻ ഇപ്പോൾ ഇട്ടുന്ന മെർക്കുറിയാണ്. എനിക്ക് ആ ഒരു ടൂൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പുതിയ പുതിയ റിംഗ് ടൂൺസും നമ്മുടെ ഈ പറഞ്ഞ iOS 17 ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത വന്നിരിക്കുന്ന അപ്ഡേഷൻ നമ്മുടെ ഹോം ആപ്പിലാണ്. നമ്മൾ ഹോം ആപ്പിലേക്ക് പോവാം. ഹോം ആപ്പിൽ നമുക്ക് പുതിയതായിട്ട് ക്ലൈമറ്റ് വന്നായിരുന്നു iOS 16 അപ്ഡേഷനിൽ. അതിനുശേഷം ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ അപ്ഡേഷനാണ് എനർജി എന്ന് പറയുന്നത്. ഈ ഒരു എനർജിയിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ആ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ iOS 17ന്റെ ഈ കഴിഞ്ഞ വീഡിയോയിൽ അല്ലെങ്കിൽ നമ്മുടെ ആപ്പിൾ ഇവൻറ്റിൻ്റെ ആ ഒരു വാണ്ടർ ലിസ്റ്റിൽ നമ്മൾ കണ്ടായിരുന്നു ആപ്പിൾ 2030 തന്നെ ഫുൾ കാർബൺ ന്യൂട്രൽ ആയിട്ടുള്ള പ്രൊഡക്ട്സിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന ഈ ഒരു ഗ്രിഡ് ഫോർകാസ്റ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഈ ഒരു ഏരിയയിൽ ആ ഒരു ഗ്രിഡിൻ്റെ ഫോർകാസ്റ്റ് ലഭിക്കില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പറഞ്ഞ സോളാർ എനർജി, അതേപോലെ ഇലക്ട്രിസിറ്റി, ന്യൂക്ലിയർ പവർ എന്നീ പറഞ്ഞ എല്ലാ കാര്യങ്ങളുടെയും
ഒരു ഗ്രിഡ് ഫോർമാറ്റ് അല്ലെങ്കിൽ ആ ഒരു ഫോർകാസ്റ്റും എനർജിയുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്ന ആ ഒരു കാര്യമാണ് ഈ പറയുന്ന ഗ്രിഡ് ഫോർകാസ്റ്റ് എന്ന് പറയുന്നത്. അടുത്ത വന്നിരിക്കുന്ന മാറ്റം നമ്മുടെ ക്യാമറ സെറ്റിങ്സിലാണ്. ക്യാമറ സെറ്റിങ്സിലേക്ക് പോകാൻ നമ്മൾ സെറ്റിങ്സിലേക്ക് പോവുക, നേരെ താഴത്തേക്ക് പോവുക, ഇവിടെ ക്യാമറ എന്ന ഓപ്ഷൻ എടുത്തിട്ട് നമ്മുടെ ഫോർമാറ്റ്സിലേക്ക് പോവുക. ഇത് ഐഫോൺ 11 ആയതുകൊണ്ട് നമുക്കിപ്പോൾ ഇവിടെ ഐഫോൺ 11 ആയതുകൊണ്ട് നമുക്ക് പ്രോ ഫോട്ടോഗ്രാഫിയുടെ കാര്യങ്ങൾ കാണിക്കുന്നില്ല. പക്ഷേ നിങ്ങളൊരു പ്രോ സീരീസ് ഫോൺ ആണെങ്കിൽ ഒരു പ്രോ ഫോർമാറ്റ് ഇവിടെ കാണിക്കുന്നുണ്ടാവും. ആ ഒരു പ്രോ ഫോർമാറ്റിൽ ഇപ്പോൾ നമുക്കൊരു പുതിയ ഫോർമാറ്റും കൂടെ വന്നിട്ടുണ്ട്. ആ ഒരു ഫോർമാറ്റ് എന്തിനാണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആയിട്ടും ക്രിസ്പായിട്ടുള്ള ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയാണ് ആ ഒരു പുതിയ ഫോർമാറ്റ് നമ്മുടെ ക്യാമറയിൽ വന്നിരിക്കുന്നത്. അടുത്ത വന്ന അപ്ഡേറ്റും നമ്മുടെ ഐക്ലൗഡിലാണ്. ഐക്ലൗഡിൽ നമ്മുടെ ഈ ലാസ്റ്റ് വന്ന ഇവൻറ്റിൽ പറഞ്ഞായിരുന്നു പുതിയ 2 സബ്സ്ക്രിപ്ഷൻ പ്ലാനും കൂടെ ആപ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് ആ ഒരു പ്ലാൻ ഓപ്പൺ ആയിട്ടില്ല. പക്ഷേ വരുന്ന ദിവസങ്ങളിൽ തന്നെ മേ ബി നമ്മുടെ iOS 17 ഒഫീഷ്യൽ അപ്ഡേറ്റിംഗ് ടൈമിൽ തന്നെ ആ ഒരു ഐക്ലൗഡിൻ്റെ സബ്സ്ക്രിപ്ഷൻ പ്ലാനും നമുക്ക് ഓപ്പൺ ആവുന്നതായിരിക്കും. ഇനി നമ്മുടെ ഈ പറഞ്ഞ iOS 17 അല്ലെങ്കിൽ ഐഫോൺ 15 കുറച്ചധികം കാര്യങ്ങളായിട്ട് ഞാൻ പറയുന്നത് നമ്മുടെ പുതിയ വാൾപേപ്പേഴ്സ് കളക്ഷനാണ്. ഐഫോൺ 15 പ്രോൻ്റെയും 15ൻ്റെയും ഫുൾ വാൾപേപ്പേഴ്സ്, അതും HD വാൾപേപ്പേഴ്സ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു വാൾപേപ്പേഴ്സ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ലഭിക്കണമെങ്കിൽ നമ്മുടെ വീഡിയോയുടെ തൊട്ട് താഴത്ത് നമ്മുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ വാൾപേപ്പേഴ്സും മാക്സിമം ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു ടെലിഗ്രാം കമ്മ്യൂണിറ്റി നിങ്ങൾ എന്തായാലും ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യേണ്ടതാണ്. പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ എനിക്കൊരു ഡീസൻ്റായ പെർഫോമൻസ് തന്നെയാണ് ലഭിക്കുന്നത്. വലിയ ബഗ്ഗി ആയിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. എല്ലാ ആപ്സുകളും ബാക്കി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ലോഞ്ച് ആവുന്നുണ്ട്. ഇപ്പോൾ മ്യൂസിക് എടുത്തപ്പോൾ പെട്ടെന്ന് ലോഞ്ചായി, ക്യാമറ പെട്ടെന്ന് ലോഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് ആപ്പ് സ്റ്റോർ പോവാം. ആപ്പ് സ്റ്റോറും വലിയ സീനൊന്നുമില്ല, ലോഡ് ആവുന്നുണ്ട്. ഇൻ്റർനെറ്റിൻ്റെ ആ ഒരു കണക്ഷൻ്റെ സ്പീഡും നമ്മുടെ ഈ പറഞ്ഞ ആപ്പ് സ്റ്റോറിനെ ബാധിക്കുന്നതായിരിക്കും. വെതറിൽ പോയി നോക്കാം. വെതറും അത്യാവശ്യം ഫാസ്റ്റ് ആയിട്ട് തന്നെ ലോഡ് ആവുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഫാസ്റ്റായിട്ട് സ്മൂത്തായിട്ട് നമുക്ക് വരുന്നുണ്ട്. ഇനി ബാറ്ററിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു അപ്ഡേഷന് ശേഷം പെട്ടെന്ന് ഒരു ഡ്രെയിനിങ് ഔട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഞാൻ 81% ബാറ്ററി അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം, അതായത് iOS 17 അപ്ഡേറ്റ് ചെയ്ത ശേഷം എനിക്ക് 81% ഉണ്ടായിരുന്നു. ഞാനൊരു 5-10 മിനിറ്റ് യൂസ് ചെയ്ത് തന്നെ ആ ഒരു ബാറ്ററി പെർസെൻറ്റേജ് 71ലേക്ക് ജമ്പ് ചെയ്തായിട്ട് ഞാൻ കണ്ടു. പിന്നീട് ഞാൻ ഫോൺ റീസ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ചാർജ് കുത്തിയിട്ട് അത്യാവശ്യം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ബാറ്ററി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 61% നിൽക്കുന്നുണ്ട്. എൻ്റെ ബാറ്ററി ഹെൽത്ത് എന്ന് പറഞ്ഞാൽ 83% ആയിട്ട് കൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. എൻ്റെ സ്ക്രീൻ ഓൺ ടൈം എന്ന് പറഞ്ഞാൽ 7 hours and 28 minutes സ്ക്രീൻ ഓഫ് ടൈം എന്ന് പറഞ്ഞാൽ 2 മണിക്കൂറും 9 മിനിറ്റുമാണ്. എൻ്റെ ലാസ്റ്റ് ചാർജ് ചെയ്തപ്പോൾ ഈ പറഞ്ഞ ഡിവൈസ് ടെമ്പറേച്ചർ കൂടുന്നത് കൊണ്ട് 82% ചാർജ് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. നിങ്ങൾക്കൂടെ കാണാൻ മനസ്സിലാവും. ഒരു 100% ചാർജിൽ എൻ്റെ ഡിവൈസ് ഞാൻ കൊണ്ടുപോയിട്ടില്ല. പക്ഷേ ഒരു ഡീസൻ്റായ ബാറ്ററി എനിക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു അപ്ഡേഷനിൽ എനിക്കുള്ള പ്രതീക്ഷ. ആൻഡ് നമ്മുടെ ഈ പറഞ്ഞ ഡിവൈസിൻ്റെ ഹീറ്റിംഗ് ആൻഡ് തേർമൽ മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഡിവൈസിൽ ഈ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം കുറച്ചധികം ചൂട് ഈ ഒരു ബാറ്ററി മൊഡ്യൂളിൻ്റെ ഭാഗത്ത് എനിക്ക് ഫീൽ ചെയ്തു. അതോടൊപ്പം നമ്മുടെ ഡിവൈസ് ആ ഒരു ഗീക്ബെഞ്ച് കോഡ് റൺ ചെയ്തപ്പോൾ എനിക്ക് ഫുൾ ഡിവൈസ് ചൂടായി. കാരണം ഗീക്ബെഞ്ച് കോഡ് റിസൾട്ട് ചെയ്യാൻ നേരം നമ്മുടെ ഫുൾ പ്രോസസ്സറും അതേപോലെ എല്ലാ എലമെൻറ്റ്സും യൂസ് ചെയ്യും. കാരണം ആ ഒരു കൺട്രോളിങ് സിസ്റ്റം ബാക്കി കാര്യങ്ങളൊക്കെ കറക്റ്റാണ് അറിയാൻ വേണ്ടിയാണ് ആ ഒരു ഗീക്ബെഞ്ച് കോഡ് ടെസ്റ്റ് നടത്തുന്നത്. അങ്ങനെ ടെസ്റ്റ് നടത്തിയപ്പോൾ എൻ്റെ ഡിവൈസ് കുറച്ചധികം ചൂടായിട്ടുണ്ട്. എൻ്റെ സിംഗിൾ കോർ എന്ന് പറയുന്നത് ഗീക്ബെഞ്ച് കോഡിൻ്റെ റിസൾട്ട് 1706 മൾട്ടി കോർ എന്ന് പറയുന്നത് 3247 അത്യാവശ്യം ഡീസൻ്റ് ആയുള്ള ഒരു ഗീക്ബെഞ്ച് റിസൾട്ടും എനിക്ക് ഈ ഒരു ഡിവൈസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇനി നമ്മുടെ iOS 17 എന്നാണ് നമുക്ക് ഒഫീഷ്യലി കൈകളിലേക്ക് വരാൻ പോകുന്നത്? അത് നമ്മുടെ ആപ്പിൾ തന്നെ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുന്നത് 18th of September അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമുള്ളൂ നമ്മുടെ iOS 17 ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്. ആൻഡ് ഈ ഒരു അപ്ഡേഷൻ മുമ്പായിട്ട് കുറച്ചധികം പ്രിക്കോഷണറി കാര്യങ്ങൾ വരുന്നുണ്ട്. അത് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മുടെ വീഡിയോസായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. ആൻഡ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, അതേപോലെ ഹെൽപ്ഫുൾ ആണെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വീഡിയോ ഇപ്പോൾ ലൈക്ക് ചെയ്യുക, എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ റിലീസ് ചെയ്യുന്ന എല്ലാ പുതിയ വീഡിയോസും ഒരു നോട്ടിഫിക്കേഷൻ വരികയും അത് നിങ്ങൾ മറന്നു പോകാതെ കാണുകയും ചെയ്യും. ആൻഡ് ഞാൻ നിങ്ങളെ ഒന്നും കൂടെ നമ്മുടെ സ്വന്തം ആപ്പിൾ ടെലിഗ്രാം കമ്പനിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. അവിടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ആപ്പിൾ ഇടുന്ന ഒരു പുതിയ ലീക്സ്,
റൂമേഴ്സ്, അപ്ഡേറ്റ്സ്, ന്യൂസ് ആൻഡ് വാൾപേപ്പേഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അവിടെ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡ് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി. ഇപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ആപ്പിൾ ടെലിഗ്രാം മെമ്പറായിട്ടും മാറാൻ പറ്റും. അതോടൊപ്പം നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം വഴി അപ്ഡേഷൻസ് ആണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ലിങ്കും തൊട്ട് കൊടുത്തേക്കാം. Go follow me in Instagram too. And thank you so much for watching this whole video. This is Abin Xavier signing from Evika.